വിശദമായി നോക്കാം. സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിൽ ശക്തമായ മഴ പെയ്തേക്കും. എന്നാൽ ഒരു ജില്ലയിലും ഓറഞ്ച് റെഡ് അലർട്ട് ഇല്ല. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ചക്രവാത ചുഴി കേരളത്തിൽ നിന്നാകുന്നു. എന്നാൽ പടിഞ്ഞാറൻ കാറ്റ് സജീവമാണ്. ഇവയുടെ സ്വാധീനത്താലാണ് മഴ പെയ്യുക. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയേക്കും. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നാണ് മുന്നറിയിപ്പ്. കെഎസ്ആർടിസി ശമ്പളം ഇന്ന് വിതരണം ചെയ്തേക്കും. സർക്കാർ അധികമായി അനുവദിച്ച 30 കോടി കെഎസ്ആർടിസി അക്കൌണ്ടിലെത്തിയാൽ ബാക്കി തുക ബാങ്കിൽ നിന്ന് ഓവർഡ്രാഫ്റ്റ് എടുക്കും. 50 കോടി രൂപയാണ് ഓവർഡ്രാഫ്റ്റ് എടുക്കുക. എന്നാൽ ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധിച്ച് സിഐടിയു പ്രഖ്യാപിച്ച പ്രതിഷേധ ധർണയിൽ മാറ്റമില്ല. രാവിലെ ട്രാൻസ്പോർട്ട് ഭവന് മുന്നിലാണ് പ്രതിഷേധ ധർണ. സർക്കാരിന്റെ 1st ദിനത്തിൽ സിഐടിയു സമരരംഗത്തെത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ആനത്തലവട്ടം ആനന്ദൻ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നെങ്കിലും കെഎസ്ആർടിസി പ്രതിസന്ധിയിൽ ഉറപ്പുകൾ നൽകിയില്ലെന്നാണ് വിവരം. രണ്ടാം ഊഴം രണ്ടിലേക്ക്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റിട്ട് ഇന്ന് 1 വർഷം പൂർത്തിയാകുന്നു. ഒറ്റക്കെട്ടായ പാർട്ടിയും എതിർ ശബ്ദങ്ങൾ അധികമില്ലാത്ത മുന്നണിയും പിണറായി സർക്കാരിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഭിന്നതകൾ വളരെ വേഗം പരിഹരിക്കാനും നേതൃത്വത്തിന് കഴിയുന്നുണ്ട്. എന്നാൽ ചെറുകക്ഷികളിലെ തമ്മിലടി പലപ്പോഴും സർക്കാരിന് ക്ഷീണമായി. ആദ്യ ടേമിൽ എന്ന പോലെ പിണറായിയുടെ രണ്ടാമൂഴത്തിലും സർക്കാരും പാർട്ടിയും ഒറ്റക്കെട്ടായാണ് നീങ്ങുന്നത്. സർക്കാർ പ്രതിരോധത്തിലാകുമ്പോഴൊക്കെ പിന്തുണയുമായി പാർട്ടി നേതൃത്വം എത്തും. സർക്കാർ പദ്ധതികളുടെ പ്രധാന പ്രചാരകരും പാർട്ടി തന്നെ. ഈ ഐക്യം തന്നെയാണ് പിണറായി സർക്കാരിന്റെ പ്രധാന കരുത്ത്. പല വിഷയങ്ങളിലും സിപിഐ വ്യത്യസ്ത നിലപാടെടുക്കാറുണ്ട്. എന്നാൽ ഭിന്നത സർക്കാരിനെയും മുന്നണിയെയും ബാധിക്കാതിരിക്കാനുള്ള കരുതൽ നേതൃത്വമെടുക്കും. ഒന്നോ രണ്ടോ ചർച്ചയിൽ മഞ്ഞുരുകും. സിൽവർ ലൈൻ അടക്കമുള്ള വിഷയങ്ങളിൽ എതിർ അഭിപ്രായങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാതിരുന്നതിന്റെ കാരണവും നേതൃത്വത്തിന്റെ ഈ ജാഗ്രതയാണ്. മുന്നണിക്ക് അകത്തും പുറത്തുമായി 1 ഡസൻ പാർട്ടികളുടെ പിന്തുണയുണ്ട് പിണറായി സർക്കാരിന്. എങ്കിലും നയപരമായ തീരുമാനങ്ങളിൽ പ്രധാന റോൾ സിപിഐഎമ്മിനും സിപിഐക്കുമാണ്. ഐഎൻഎല്ലിലെ പടലപ്പിണക്കവും തമ്മിലടിയുമാണ് കഴിഞ്ഞ വർഷം സർക്കാരിന് നാണക്കേടുണ്ടാക്കിയത്. ജനതാ പാർട്ടികളുടെ ലയനമെന്ന സിപിഐഎം നിർദ്ദേശവും നടപ്പായിട്ടില്ല. എൻസിപിയിലും പ്രശ്നങ്ങളുണ്ട്. യുഡിഎഫിൽ സ്ഥിരം പ്രശ്നക്കാരായിരുന്ന കേരള കോൺഗ്രസ് എമ്മും ബിയും എൽഡിഎഫിലെ നല്ല സഹയാത്രികരാണ്. ചുരുക്കത്തിൽ ചെറിയ മുറുമുറുപ്പുകൾ ഉണ്ടെങ്കിലും ഒറ്റക്കെട്ടായി മുന്നണിയും സർക്കാരിനൊപ്പമുണ്ട്. വി അരുൺ, News18, തിരുവനന്തപുരം. ഉപതെരഞ്ഞെടുപ്പിനിടെയാണ് സർക്കാരിന്റെ 1st. തെരഞ്ഞെടുപ്പ് വേദികളിൽ സർക്കാരിന്റെ ഭരണ നേട്ടം ഇടതുമുന്നണിയും ഭരണപരാജയം പ്രതിപക്ഷവും ചർച്ചയാക്കുന്നു. തുടർ ഭരണത്തിന്റെ 1st സർക്കാർ വിപുലമായി ആഘോഷിക്കുകയാണ്. തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലും ഇതിന്റെ പ്രതിഫലനമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഭരണ നേട്ടങ്ങളും തുടർ വാഗ്ദാനങ്ങളും ഇടതുമുന്നണി ചർച്ചയാക്കുന്നു. തൃക്കാക്കര ഫലം സർക്കാരിന്റെ വിലയിരുത്തലാകും എന്ന വെല്ലുവിളി ആദ്യം ഉയർത്തിയത് പ്രതിപക്ഷമാണ്. ഇടതുമുന്നണി ഇത് നേരിട്ട് ഏറ്റെടുത്തിട്ടില്ല. 1st ദിനമെത്തുമ്പോൾ ഭരണവിവാദങ്ങൾ കൂടുതൽ ശക്തിയായി UDF ഉയർത്തുകയാണ്. മന്ത്രിമാരെ കേന്ദ്രീകരിച്ചുള്ള ഇടതുമുന്നണിയുടെ പ്രചരണ യോഗങ്ങളിൽ സർക്കാരിന്റെ പ്രകടനവും ചർച്ചയാവുന്നത് സ്വാഭാവികം. മാറി മറിയുന്ന പ്രചരണ വിഷയങ്ങളിൽ പിണറായി സർക്കാരിന്റെ 1st തൃക്കാക്കരയുടെ രാഷ്ട്രീയത്തെ നിർണായകമാക്കുകയാണ്. തൃക്കാക്കരയിൽ നിന്നും ടിജി സജിത്, News18. പോലീസ് നയവും സേനയുടെ പൊതു സ്വഭാവവുമാണ് അതത് കാലങ്ങളിൽ ഭരണത്തിന്റെ 1st. രണ്ടാം പിണറായി സർക്കാർ 2nd കടക്കുമ്പോൾ എങ്ങനെയായിരുന്നു പോലീസിന്റെ മുഖം ഇതുവരെ? ഒരുപാട് ജനകീയ വിഷയങ്ങളിൽ പോലീസിന് ഗുണപരമായി ഇടപെടാൻ കഴിഞ്ഞെങ്കിലും മാറാൻ തയ്യാറാകാത്ത ഇടിയൻ പോലീസുകാരും കാക്കിയിലെ അഴിമതിക്കറയും സർക്കാരിനെ പലപ്പോഴും വെട്ടിലാക്കി. സ്ഫടികം പോൽ സുതാര്യമായ പോലീസ്, ഇതാണ് പൗരാവകാശവും സുരക്ഷയും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും സ്വപ്നം. ജനമൈത്രിയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും തുടങ്ങി താഴെത്തട്ട് മുതൽ സജീവമായ 55,000-ലധികം അംഗങ്ങളുള്ള സേന ജനക്ഷേമ ഇടപെടലിലും കുറ്റാന്വേഷണ മികവിലും മുന്നിട്ട് നിൽക്കുന്നു. രാജ്യത്ത് തന്നെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ നടന്ന ഉത്രക്കൊലക്കേസ് അന്വേഷണത്തിനൊടുവിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം ഉൾപ്പെടെ ശിക്ഷ. സ്ത്രീധനമെന്ന മഹാവിപത്തിനെതിരെ പോലീസ് നടപടിയുണ്ടായ വിസ്മയ കേസിൽ രാജ്യത്തിനാകെ മാതൃകയായ അന്വേഷണം. എന്തിനേറെ അസമയത്ത് വഴിയിൽ കുടുങ്ങിപ്പോയാൽ
രക്ഷയ്ക്ക് പോലീസ് ഓടിയെത്തിയ ഒട്ടനവധി അനുഭവങ്ങൾ. പക്ഷേ ദിവസങ്ങൾക്ക് മുൻപ് ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗത്തിൽ പോലീസിലെ ഗുണ്ടാബന്ധമായിരുന്നു പ്രധാന ചർച്ച. ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരെ ഒന്നാം പിണറായി സർക്കാർ പിരിച്ചുവിട്ടിരുന്നു. എന്നിട്ടും അവസാനിക്കുന്നില്ല പോലീസിലെ പുഴുക്കുത്തുകൾ. അഴിമതി താഴെത്തട്ടിൽ മാത്രമല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് വൻ തട്ടിപ്പുകാരൻ മോൺസൺ മാവുങ്കലുമായി ബന്ധം പുലർത്തിയ ഐജിക്കെതിരായ സസ്പെൻഷൻ നടപടി. ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ജ്വല്ലറിയിൽ നിന്ന് 7 പവൻ വാങ്ങി 5% തുക മാത്രം നൽകിയപ്പോൾ കരി പുരണ്ടതും സർക്കാരിന്റെ മുഖത്തായിരുന്നു. 6 മാസത്തിനിടെ 6 രാഷ്ട്രീയ കൊലപാതകങ്ങൾ. സിൽവർ ലൈൻ കല്ലിടലിനിടെ ചിലയിടങ്ങളിലെങ്കിലും നടന്ന പോലീസ് നടപടി വിവാദമായി. പോലീസുകാർ പ്രതികളായി CBIക്ക് മുന്നിലെത്തിയ തിരുവല്ലം സുരേഷ് കസ്റ്റഡി കൊലപാതകം ആഭ്യന്തര വകുപ്പിന് നാണക്കേടായി. ബലാത്സംഗ കേസിൽ ബിഷപ്പ് ഫ്രാങ്കോയെ വിചാരണ കോടതി വെറുതെ വിട്ടെങ്കിലും മേൽക്കോടതിയിൽ അപ്പീൽ പോകാനുള്ള നടപടി പ്രശംസ പിടിച്ചുപറ്റി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റിയത് വിവാദമായി. എന്നാൽ കോടതിയിലെത്തുന്ന തെളിവുകൾ ഒട്ടും വൈകാതെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിലെ അതൃപ്തിയാണ് സ്ഥാനചലനത്തിന് പിന്നിലെന്ന വാദത്തിനും ഏറെ പ്രാധാന്യം ലഭിച്ചു. VV വിനോദ്, News18, തിരുവനന്തപുരം. രണ്ടാം പിണറായി സർക്കാർ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ഗതാഗത വകുപ്പിന് കീഴിലെ KSRTC ആണ്. ചെയ്ത ജോലിക്ക് ശമ്പളം ലഭിക്കാതെ സമരരംഗത്താണ് തൊഴിലാളികൾ. യൂണിയനുകളുടെ എതിർപ്പ് മറികടന്ന് K-SWIFT നടപ്പാക്കാനായി എന്നത് മാത്രമാണ് ഏക നേട്ടമായി ഉയർത്തിക്കാട്ടാനുള്ളത്. M-പാനൽ ജീവനക്കാർക്ക് നൽകിയ വാഗ്ദാനവും പാലിച്ചില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു KSRTC. മന്ത്രിയായി ആന്റണി രാജു, MD ബിജു പ്രഭാകർ. ആദ്യ വർഷം തന്നെ K-SWIFT നടപ്പാക്കി. പുതിയ ഓറഞ്ച് ബസ്സുകൾ നിരത്തിൽ ഓടിത്തുടങ്ങി. ഇതാണ് എടുത്തു പറയാവുന്ന ഏക നേട്ടം. ഒപ്പം ടൂറിസം പാക്കേജുകളും ജനപ്രിയമാക്കി. പക്ഷേ പരീക്ഷണമായി കൊണ്ടുവന്ന സിറ്റി സർക്കുലർ പാളി. റൂട്ടുകൾ മാറ്റി പരീക്ഷിച്ചിട്ടും കനത്ത നഷ്ടത്തിലാണ് ഓടുന്നത്. നഷ്ടത്തിലോടുന്ന KSRTC ഇന്ധനവില ഇരുട്ടടിയായി. സാമ്പത്തികമായ ഒരു ക്രൈസിസ് KSRTC ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പ് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഇന്ധന വില വർധനവാണ് KSRTC പ്രതിമാസം ഏതാണ്ട് ഒരു 30-32 കോടി രൂപയോളം അധിക ചെലവ് KSRTC ഉണ്ടായിരിക്കും. കോവിഡിന് ശേഷം സർക്കാർ സഹായം നിർത്തിയതോടെ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ഇതോടെ പ്രതിപക്ഷ യൂണിയനുകൾക്ക് പുറമെ CITU, AITUC സമരവുമായി തെരുവിലിറങ്ങേണ്ടി വന്നു. 10 വർഷത്തിന് ശേഷം KSRTC ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടത്തി, ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചു. പക്ഷേ അതിനുശേഷം 1 മാസം പോലും ശമ്പള കരാറിൽ പറഞ്ഞതുപോലെ 5-ാം തീയതി ശമ്പളം നൽകാൻ കഴിഞ്ഞിട്ടില്ല. K-SWIFT രൂപീകരിക്കുന്നത് M-പാനൽ ജീവനക്കാർക്ക് വേണ്ടിയെന്നായിരുന്നു മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്. പക്ഷേ നിയമന സമയത്ത് വാക്ക് പാലിച്ചില്ല. KSRTC ബസ് ഓടിച്ചിട്ടുള്ള M-പാനൽ ജീവനക്കാർക്ക് മുൻഗണന പോലും നൽകാതെ പുറത്തുനിന്ന് ഡ്രൈവർമാരെ നിയമിച്ചു. കണ്ടക്ടർമാർക്ക് നിയമനവുമില്ല. ജീവനക്കാർക്ക് സ്വയം വിരമിക്കൽ, പകുതി ശമ്പളത്തിൽ ദീർഘകാലാവധി എന്നിവ നടപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. സർക്കാരിന്റെ 1-ാം വർഷത്തിൽ നിർണായക ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് CITUവിനെ കൊണ്ട് സമരപ്രഖ്യാപനം നടത്തിച്ചു KSRTC. ഇനി പ്രതീക്ഷ K-SWIFT. K-SWIFT ലാഭത്തിലാക്കി 10 വർഷം കൊണ്ട് KSRTC ലയിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതാണ് ദീർഘകാലാടിസ്ഥാനത്തിലെ പ്ലാൻ. പക്ഷെ അതുവരെ KSRTC ഉണ്ടാകണമെന്ന് മാത്രം. ഉമേഷ് ബാലകൃഷ്ണൻ, News18, തിരുവനന്തപുരം. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മുഖഛായ മാറ്റി എന്നതായിരുന്നു ഒന്നാം പിണറായി സർക്കാർ ഉയർത്തിക്കാട്ടിയ പ്രധാന വികസന നേട്ടം. നിലവിൽ ഉന്നത വിദ്യാഭ്യാസത്തെ ലോകോത്തര നിലവാരത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ച സർക്കാരിന് 1 വർഷത്തിനിടയിൽ വെല്ലുവിളികൾ മാത്രമല്ല വിവാദങ്ങളും നേരിടേണ്ടി വന്നു. സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യം ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്ന കാലത്തു നിന്നും ഹൈടെക് കെട്ടിടങ്ങളിലേക്കുള്ള മാറ്റം ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രധാന വികസന നേട്ടങ്ങളിലൊന്നായിരുന്നു ഇത്. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി 9,941 വിദ്യാലയങ്ങളിലാണ് ഹൈടെക് ലാബ് സൗകര്യം ഒരുക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വികസനം ലക്ഷ്യമിട്ടാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനം. ഇതിന്റെ ആദ്യപടിയായി അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം അക്കാദമി പ്രവർത്തനങ്ങളും ഗവേഷണ സൗകര്യങ്ങളും ഉയർത്താനുള്ള പദ്ധതികൾ സർക്കാർ മുന്നോട്ട് വച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഘടന, ഉള്ളടക്കം, സർവകലാശാല നിയമങ്ങൾ, പരീക്ഷാ സംവിധാനം എന്നിവ പരിഷ്കരിക്കാൻ കമ്മീഷണറുകൾക്ക് രൂപം നൽകി. മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് ഏർപ്പെടുത്തി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ നിക്ഷേപമാകാമെന്ന CPN നയരേഖ കാലാനുസൃത മാറ്റത്തിന്റെ അടയാളപ്പെടുത്തലായാണ് വിലയിരുത്തപ്പെടുന്നത്. വിദ്യാഭ്യാസ സാഹചര്യം അന്വേഷിച്ചോ തൊഴിലന്വേഷിച്ചോ വിദേശങ്ങളിലേക്ക് ചേക്കേറുന്ന ആ പ്രവണത അവസാനിപ്പിക്കണം. ബ്രെയിൻ ഡ്രെയിൻ എന്നുള്ളത് അവസാനിപ്പിച്ച് ബ്രെയിൻ ഗെയിൻ സാധ്യമാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
കുട്ടികളെ നമ്മുടെ കുട്ടികളെ നമ്മുടെ സംസ്ഥാനത്ത് നിർത്താൻ പറ്റണമെന്ന് മാത്രമല്ല, പുറത്തുള്ള പ്രതിഭാശാലികളായ കുട്ടികളെ കൂടി ഇവിടേക്ക് ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷത്തിനിടയിൽ സർക്കാരിന്റെ കല്ലുകടിയായ വിവാദങ്ങളും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു. രാഷ്ട്രപതിക്ക് ഡീലിറ്റ് നൽകിയതിനെ ചൊല്ലിയുണ്ടായ വിവാദമാണ് ഇതിൽ പ്രധാനം. സർവകലാശാലകളിലെ രാഷ്ട്രീയ ഇടപെടൽ ചൂണ്ടിക്കാട്ടി ഗവർണർ രംഗത്തെത്തിയതും ചാൻസലർ സ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയതും വിവാദം ആളിക്കത്തിച്ചു. കണ്ണൂർ വി സിക്ക് പുനർനിയമനം നൽകിയതും കോടതി കയറിയ വിവാദമായി. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നിലവാര തകർച്ച സംബന്ധിച്ച ചർച്ചകൾ ചൂടുപിടിച്ചതിനിടയിലാണ് മേഖലയുടെ സമഗ്ര വികസന ലക്ഷ്യമിട്ടുള്ള പദ്ധതികളുമായി സർക്കാർ എത്തിയത്. എന്നാൽ ഈ ലക്ഷ്യം കൈവരിക്കാൻ സർക്കാരിന് മുന്നിലുള്ളത് വലിയ കടമ്പകളാണ്. തിരുവനന്തപുരത്ത് നിന്നും എസ് എസ് ശരൺ, ന്യൂസ് 18. പാലക്കാട് മുട്ടിക്കുളങ്ങര കെ എ പി ക്യാമ്പിലെ രണ്ട് പോലീസുകാരുടെ മരണത്തിൽ ഇന്ന് അറസ്റ്റുണ്ടായേക്കും. കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരെ ചോദ്യം ചെയ്തു വരികയാണ്. കാട്ടുപന്നിക്കായി വെച്ച വൈദ്യുതി കെണിയിൽ കുടുങ്ങിയാണ് പോലീസുകാർ മരിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മുട്ടിക്കുളങ്ങര കെ എ പി ക്യാമ്പിലെ ഹവിൽദാർമാരായ മോഹൻദാസ്, അശോകൻ എന്നിവരെ ക്യാമ്പിന് പിന്നിൽ വയലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് പ്രദേശവാസികളായ രണ്ടുപേരെ ചോദ്യം ചെയ്തു വരുന്നത്. കസ്റ്റഡിയിലുള്ള ഒരാളുടെ സ്ഥലത്ത് കാട്ടുപന്നിയെ പിടികൂടാൻ വൈദ്യുതി കെണി സ്ഥാപിച്ചിരുന്നു. മീൻ പിടിക്കാനായി ഇറങ്ങിയ ഹവിൽദാർമാർ വൈദ്യുതി കെണിയിൽ കുടുങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹം പാടത്ത് കൊണ്ടിടുകയായിരുന്നുവെന്ന് കസ്റ്റഡിയിലുള്ളവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ തെളിവുകൾ ലഭിച്ചാൽ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോയെന്നും അന്വേഷിച്ചു വരികയാണ്. ബുധനാഴ്ച രാത്രിയാണ് ക്യാമ്പിന് സമീപത്തെ തോട്ടിലേക്ക് മോഹൻദാസും അശോകനും മീൻ പിടിക്കാൻ പോയത്. രണ്ടുപേരെയും കാണാതെ വന്നതോടെ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തോട്ടിൽ നിന്നും 50 മീറ്ററോളം മാറി നെൽപ്പാടത്താണ് മൃതദേഹം കിടന്നിരുന്നത്. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകൾ കണ്ടെത്തിയതോടെയാണ് ഷോക്കേറ്റതായി സംശയം തോന്നിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രദേശവാസികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News18 പാലക്കാട്. ഒരിടവേള പ്രചരണ ആവേശത്തിൽ തൃക്കാക്കര. തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ പെയ്ത കനത്ത മഴ തൃക്കാക്കരയിൽ ചൂടേറിയ ചർച്ചയാകുന്നു. മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടാണ് തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയരുന്നത്. കോർപ്പറേഷന്റെ പരാജയമായി കോൺഗ്രസ് വിഷയമുയർത്തുമ്പോൾ ഇടത് വലത് മുന്നണികൾ ഒരുപോലെ ഉത്തരവാദിയാണെന്നാണ് BJP ആരോപണം. ചൂടിന് ആശ്വാസമായി മഴ പെയ്തപ്പോൾ മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ട് തൃക്കാക്കരയിൽ ചൂടേറിയ തെരഞ്ഞെടുപ്പ് ചർച്ചയാവുകയാണ്. തോരാതെ പെയ്ത മഴയെ തുടർന്ന് കൊച്ചിയുടെ താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലായപ്പോൾ ദുരിതത്തിലായത് സാധാരണ ജനം. കോർപ്പറേഷൻ കൗൺസിലറോ മേയറും പരസ്പരം കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. 4-5 വർഷങ്ങളായിട്ട് ഇതാണ് ഈ വസതിന്റെ അവസ്ഥ. ഇതിന്റെ താഴത്തെ ഫ്ലാറ്റുകൾ എന്ന് പറഞ്ഞാൽ മുഴുവൻ വെള്ളം കയറുകയാണ്. മിക്കവാറും ഓരോ മഴ കഴിയുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് രൂപയുടെ ഫർണിച്ചറുകളാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കുടുംബത്തിന് പോലും ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇവിടുത്തെ സ്ത്രീകൾ എങ്ങനെ ടോയ്ലറ്റ് പോകും? ഈ ടോയ്ലറ്റിലെ വെള്ളം തന്നെ വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേക്ക് വീടിന്റെ ബെഡ്റൂമിലേക്കാണ് ടോയ്ലറ്റിൽ നിന്ന് കയറുന്നത്. വീണ് കിട്ടിയ അവസരം തെരഞ്ഞെടുപ്പ് ആയുധമാക്കുകയാണ് കോൺഗ്രസും BJP. കോർപ്പറേഷന്റെ പരാജയമാണ് നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന കോർപ്പറേഷന്റെ വലിയ ഒരു സംവിധാനം 4 കോടി രൂപ കോർപ്പറേഷന്റെ മുടക്കിയതാണ്. അതെന്ത് ചെയ്തു എന്നുള്ളത് ഉത്തരം പറയേണ്ടത് മേയറാണ്. ഞങ്ങൾ നിരവധി തവണ പറഞ്ഞതാണ് ഇവിടുന്ന് ആ സൈഡിലേക്ക് ഓപ്പണിംഗ് വേണം, അവിടെ ഓപ്പണിംഗ് ഇല്ല. അത് കാരണം ഈ മേഖല മുഴുവൻ വെള്ളക്കെട്ടിലാണ്. മാറി മാറി ഭരിച്ച ഇടതു വലത് മുന്നണികൾ വിഷയത്തിൽ ഒരുപോലെ ഉത്തരവാദിയാണെന്ന് BJP ആരോപിക്കുന്നു. എന്നാൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നാണ് ഇടതുമുന്നണിയുടെ അവകാശവാദം. സനോജ് സുരേന്ദ്രൻ, News18, കൊച്ചി. ബെന്നിച്ചൻ തോമസ് വനം വകുപ്പ് മേധാവിയായേക്കും. നിലവിലെ വനം മേധാവി PK കേശവൻ ഈ മാസം വിരമിക്കുന്ന സാഹചര്യത്തിലാണ് നിയമനം. ഇതിന്റെ ഭാഗമായാണ് ബെന്നിച്ചൻ തോമസിനെതിരായ നടപടി അടിയന്തരമായി അവസാനിപ്പിച്ചത് എന്നാണ് വിവരം. പുതിയ വനം മേധാവിയെ തീരുമാനിക്കാനുള്ള യോഗം ഇന്ന് ചേരും. സീനിയോറിറ്റിയിൽ മുൻപിലുള്ള ബെന്നിച്ചൻ തോമസിന്റെ പേര് സമിതി നിർദ്ദേശിക്കാനാണ് സാധ്യത. എന്നാൽ മുല്ലപ്പെരിയാർ മരംമുറി വിഷയത്തിൽ വനം മന്ത്രി AK ശശീന്ദ്രന് ബെന്നിച്ചൻ തോമസിനോട് എതിർപ്പുണ്ട്. PCCF ആയ DJ പ്രസാദിനെ വനം മേധാവിയാക്കാനാണ് മന്ത്രിക്ക് താൽപര്യം.
വിദ്വേഷ പ്രസംഗ കേസിൽ പി സി ജോർജിന്റെ ജാമ്യം റദ്ദാക്കാൻ സർക്കാർ നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കും. തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിലാണ് ഹർജി പരിഗണിക്കുന്നത്. ജോർജിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഇന്ന് ജോർജിന്റെ വാദമാണ് നടക്കുക. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ വാദത്തിന് കൂടുതൽ സമയം വേണമെന്ന് പി സി ജോർജിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നു. ഗ്യാൻവാബി മസ്ജിദ് വിഷയം ഇന്ന് സുപ്രീംകോടതി പരിഗണിക്കും. വാരാണസി കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള മസ്ജിദിലെ സർവേയെയും സിവിൽ കോടതി നടപടികളെയും ചോദ്യം ചെയ്ത് മസ്ജിദ് കമ്മിറ്റി സമർപ്പിച്ച ഹർജി കോടതി പരിഗണിക്കും. വിഷയത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ, വാരാണസി ജില്ലാ മജിസ്ട്രേറ്റ്, പോലീസ് കമ്മീഷണർ, കാശി വിശ്വനാഥ ക്ഷേത്രം ബോർഡ് ഓഫ് ട്രസ്റ്റീസ്, വാരാണസി സിവിൽ കോടതിയിലെ ഹർജിക്കാർ എന്നിവരുടെ നിലപാട് കോടതി പരിശോധിക്കും. അതേസമയം സർവേ റിപ്പോർട്ടിലെ ചിത്രങ്ങളും വിശദാംശങ്ങളും പുറത്തുവന്നു. കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിലെ പ്രതി മണിച്ചിന്റെ ജയിൽ മോചന ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജയിൽ ഉപദേശക സമിതി നൽകിയ രേഖകൾ പരിശോധിച്ചാകും കോടതി തീരുമാനമെടുക്കുക. മണിച്ചിന് മോചനം ആവശ്യപ്പെട്ട് ഭാര്യ ഉഷാചന്ദ്രനാണ് സുപ്രീംകോടതിയെ സമീപിച്ചത്. ഉപദേശക സമിതി തീരുമാനമെടുത്തില്ലെങ്കിൽ കോടതിക്ക് തീരുമാനമെടുക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കോടതി നൽകിയിരുന്നു. കാലാവസ്ഥാനുകൂലമായാൽ തൃശൂർ പൂരം വെടിക്കെട്ട് ഇന്ന് നടത്തുമെന്ന് തൃശൂർ ജില്ലാ കലക്ടർ. ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ 3:30 വരെയാകും വെടിക്കെട്ട്. കലക്ടറുടെ ഫേസ്ബുക്ക് പേജിലാണ് ഇക്കാര്യം അറിയിച്ചത്. കനത്ത മഴയെ തുടർന്നാണ് നേരത്തെ 2 തവണ വെടിക്കെട്ട് മാറ്റിവെച്ചത്. തീവ്രവാദ പ്രവർത്തനത്തിന് കൂട്ടുനിന്നെന്ന ആരോപണത്തെ തുടർന്ന് മൂന്നാർ സ്റ്റേഷനിലെ 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം ശക്തം. സംസ്ഥാന ഇന്റലിജൻസും ജില്ലാ പോലീസുമാണ് വിഷയത്തിന്റെ ഗൌരവം കണക്കിലെടുത്ത് അന്വേഷണം കടുപ്പിച്ചത്. മൂന്നാർ DYSP അന്വേഷണ ചുമതല. തീവ്രവാദ ബന്ധമുള്ള മതസംഘടനകൾക്ക് പോലീസിന്റെ രഹസ്യരേഖകൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചോർത്തി നൽകിയെന്നാണ് കണ്ടെത്തൽ. മൂന്നാർ പോലീസ് സ്റ്റേഷനിലെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഉൾപ്പെടെ 3 പോലീസ് ഉദ്യോഗസ്ഥരാണ് ആരോപണ വിധേയർ. സംസ്ഥാന ഇന്റലിജൻസ് കണ്ടെത്തിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ആർ കറുപ്പസ്വാമിയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതിനു പിന്നാലെ ഈ ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണുകൾ DYSP KR മനോജ് പിടിച്ചെടുത്തു. എന്നാൽ കർശന നിർദ്ദേശമുള്ളതിനാൽ ഇവരുടെ പേരുവിവരങ്ങൾ വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. തീവ്രവാദ സംഘടനകൾക്ക് പോലീസിൽ നിന്ന് സഹായം ലഭിക്കുന്നതായി നേരത്തെയും ആരോപണമുയർന്നിരുന്നു. വാഗമൺ സിമി ക്യാമ്പ് കേസിലും ഈ വിധത്തിൽ ആരോപണമുണ്ടായിരുന്നു. 6 മാസം മുൻപ് തൊടുപുഴ ഉടുമ്പന്നൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ തീവ്രവാദ സംഘടനയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതായി കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിനൊടുവിൽ ഇയാളെ സർവീസിൽ നിന്ന് പുറത്താക്കി. സമാനമായ നീക്കം വീണ്ടും ഉണ്ടായതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കടുത്ത പ്രതിസന്ധിയിലാണ്. പിടിച്ചെടുത്ത ഫോണുകൾ സൈബർ സെൽ വിശദമായി പരിശോധിക്കുന്നതോടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. News18 ഇടുക്കി. മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി ഹരിത മുൻ നേതാവ് ആശിഖ ഖാനം. സൈബർ ആക്രമണം നടത്തിയ സംഭവത്തിൽ MSF മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നേതൃത്വത്തിന് നൽകിയ പരാതി ആശിഖ ഖാനം പരസ്യപ്പെടുത്തി. കുറ്റക്കാർക്കെതിരെ ചെറുവിരൽ അനക്കാത്ത പാർട്ടി നടപടി ഖേദകരമാണെന്നും പെൺകുട്ടികൾ എന്ത് വിശ്വസിച്ചാണ് ഇനി മുസ്ലിം ലീഗിൽ ചേരുകയെന്നും ആശിഖ ഫേസ്ബുക്കിൽ കുറിച്ചു. ഹരിത മലപ്പുറം ജില്ലാ കമ്മിറ്റി മുൻ നേതാവും സർ സയ്യിദ് കോളേജ് MSF മുൻ വൈസ് പ്രസിഡന്റുമാണ് ആശിഖ ഖാനം. ഹരിത വിവാദ സമയത്ത് നേരിട്ട സൈബർ ആക്രമണത്തിൽ പാർട്ടി നടപടിയെടുക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് ആശിഖ ഖാനം ഫേസ്ബുക്കിൽ രൂക്ഷ വിമർശനമുയർത്തിയത്. തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയെന്ന് കണ്ടെത്തിയ MSF പ്രവർത്തകൻ അനീസ് പോലീസ് സ്റ്റേഷനിലെത്തിയത് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ വഹാബിനൊപ്പമാണെന്നും ഇരുവർക്കുമെതിരെ നടപടി വേണമെന്നുമായിരുന്നു ആശിഖയുടെ പരാതി. 3 മാസം കഴിഞ്ഞിട്ടും മുസ്ലിം ലീഗ് നേതാക്കൾ വിളിക്കുക പോലും ചെയ്യാത്തതിനാൽ പരാതി പരസ്യപ്പെടുത്തുകയാണെന്ന് ആശിഖ ഖാനം വ്യക്തമാക്കുന്നു. സൈബർ ആക്രമണം നടത്തിയവരെ ചുമക്കേണ്ട ഗതികേട് മുസ്ലിം ലീഗിനില്ല. കുറ്റക്കാർക്കെതിരെ ചെറുവിരലനക്കാൻ മുസ്ലിം ലീഗ് തയ്യാറാകാത്തത് ഖേദകരമാണ്. നടപടിയെടുത്തില്ലെങ്കിൽ എന്ത് വിശ്വസിച്ചാണ് പെൺകുട്ടികൾ ഇനി പാർട്ടിയിലേക്ക് വരികയെന്നും ആശിഖ ഖാനം ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിക്കുന്നു. PK കുഞ്ഞാലിക്കുട്ടി, സ്വാദിഖലി തങ്ങൾ, ET മുഹമ്മദ് ബഷീർ തുടങ്ങിയവർക്ക് പരാതി ഇമെയിൽ അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും ആശിഖ ഖാനം പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ MSF പ്രസിഡന്റ് PK നവാസിനെതിരെ പരാതി നൽകിയ ഹരിത നേതാക്കളെ പിന്തുണച്ച് ആശിഖ ഖാനം ശക്തമായി രംഗത്തുണ്ടായിരുന്നു. മുഹമ്മദ് ഷഹീദ്, News18 കോഴിക്കോട്. വിദേശത്ത് നിന്ന് വന്ന യുവാവിനെ മലപ്പുറം പെരിന്തൽമണ്ണയിൽ ദുരൂഹ സാഹചര്യത്തിൽ ഗുരുതര പരിക്കുകളോടെ കണ്ടെത്തി. അട്ടപ്പാടി അഗളി സ്വദേശി അബ്ദുൽ ജലീലാണ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അബ്ദുൽ ജലീൽ ജിദ്ദയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലെത്തിയത്. കൂട്ടിക്കൊണ്ടുപോകാൻ നാട്ടിൽ നിന്നെത്തിയവരോട് മറ്റു സുഹൃത്തുക്കളുടെ കൂടെ വരാമെന്ന് പറഞ്ഞ് ഇയാൾ മടക്കി അയക്കുകയായിരുന്നു. പിന്നീട് 2 ദിവസത്തിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തു. പക്ഷേ ചൊവ്വാഴ്ചയായിട്ടും ജലീലിനെ കാണാത്തതിനെ തുടർന്ന് കുടുംബം അഗളി പോലീസിൽ പരാതി നൽകി. പിറ്റേന്ന് ജലീൽ വിളിച്ചപ്പോൾ ഭാര്യ ഇക്കാര്യം പറഞ്ഞു.
ഉടൻ പരാതി പിൻവലിക്കാനായിരുന്നു മറുപടി. വ്യാഴാഴ്ച രാവിലെയാണ് ഇയാളെ പരിക്കേറ്റ നിലയിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തലയ്ക്കും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ജലീലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കാര്യം വീട്ടിലേക്ക് സാറ്റലൈറ്റ് ഫോൺ വഴി ആരോ വിളിച്ചു പറയുകയായിരുന്നെന്ന് ജലീലിന്റെ ഭാര്യ മുബഷീറ പറഞ്ഞു. 10 മണിയായപ്പോൾ കോൾ ചെയ്തിട്ട് പറഞ്ഞു ഒന്ന് വരാൻ പറ്റില്ല, രാവിലെ വരാൻ പറഞ്ഞു. 16-ാം തീയതി ഇത് തന്നെ ആവർത്തിച്ചു, 17-ാം തീയതി ഇത് തന്നെ ആവർത്തിച്ചു, 18-ാം തീയതി പിന്നെ വിളിച്ചുമില്ല, ഒരു വിവരവുമില്ല. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അകളി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഇവിടുന്ന് പോയിട്ട് 2 വർഷമായി. പിന്നെ ഇന്ന് രാവിലെയാണ് കോൾ വന്നത്, മൗലാനയിലുണ്ട് പറഞ്ഞു. വിളിച്ചപ്പോൾ വെന്റിലേറ്ററിലാണെന്ന് അറിയാൻ പറ്റി. ഞാൻ തന്നെ വിളിച്ച് കാഷ്വാലിറ്റിക്ക് വിളിച്ച് അന്വേഷിച്ചു, അപ്പോൾ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നു. ജലീലിനെ ആശുപത്രിയിൽ എത്തിച്ചവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്വർണ്ണക്കടത്ത് സംഘങ്ങളാണ് സംഭവത്തിന് പിന്നിൽ എന്ന നിഗമനത്തിലാണ് പോലീസ്. പെരിന്തൽമണ്ണ DSP നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News18 മലപ്പുറം.